നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം. ത്രിപുരയിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് കോൺഗ്രസിലേക്ക് CPIM നിന്നും പലരും ചേക്കേറുന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. CPIM ബ്രാഞ്ച് കമ്മിറ്റികളടക്കം കോൺഗ്രസിലേക്ക് ചേക്കേറുന്നതിന്റെ രാഷ്ട്രീയ സൂചനകൾ വന്നിരിക്കുന്നു. കോൺഗ്രസിലേക്ക് ചേക്കേറുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം BJP അവിടെ മുഖ്യ എതിരാളിയായി വന്നു കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. ഇൻഡിജീനസ് പീപ്പിൾസ് ഫ്രണ്ട്സ് ഓഫ് ത്രിപുര എന്ന് സഖ്യകക്ഷി BJP വിടും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. BJPയുടേത് ഏകാധിപത്യ ഭരണമാണ്, ഇത് സഹിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നും BJPയുടെ മുഖ്യമന്ത്രിയായിരുന്ന ബിപ്ലവ് കുമാർ ദേവ് രാജിവെച്ചത് അദ്ദേഹത്തിന്റെ ധാർഷ്ട്യവും ധിക്കാര മനോഭാവവും കൊണ്ടാണെന്നും അവിടെയുള്ള ജനങ്ങൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ മണിക് സഹയാണ് മുഖ്യമന്ത്രി. മണിക് സഹ എത്രനാൾ അധികാരത്തിൽ തുടരും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. എങ്ങനെ തന്നെ പോയാലും 2023 ജനുവരിയിൽ നടക്കുന്ന ത്രിപുര ഇലക്ഷനിൽ കോൺഗ്രസ് ഒരു നിർണായക ശക്തിയായി മാറും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. BJP വേഴ്സസ് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ നീക്കത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് വലിയ മുന്നേറ്റത്തിലേക്ക് എത്തപ്പെടും എന്ന് തന്നെ എല്ലാവരും പറയുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10 സീറ്റുകളിൽ 1-ാം സ്ഥാനത്തെത്തി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് നിയമസഭാ കണക്കെടുത്തു നോക്കിയാൽ 10 അസംബ്ലി സെഗ്മെന്റിൽ 1-ാം സ്ഥാനത്തെത്തി. 60 സീറ്റുകൾ ഉള്ള ത്രിപുരയിൽ 50 അസംബ്ലി സെഗ്മെന്റിൽ BJP ആണ് 1-ാം സ്ഥാനത്ത്. കോൺഗ്രസ് ഒട്ടുമിക്ക അസംബ്ലി സെഗ്മെന്റുകളിലും 2-ാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നെങ്കിലും രാഷ്ട്രീയപരമായി വലിയൊരു മുന്നേറ്റമാണ് ത്രിപുരയിൽ നടത്തിയത്. ഇത് സാധാരണക്കാർക്ക് വലിയ ആശ്വാസമേകുന്ന ഒരു കാര്യം തന്നെയാണെന്ന് കോൺഗ്രസ്സുകാർ പറയുന്നു. പണക്കൊഴുപ്പും അധികാരവും ഉപയോഗിച്ചുകൊണ്ട് എന്തും വിലയ്ക്ക് വാങ്ങാമെന്നുള്ള ധാർഷ്ട്യ മനോഭാവമാണ് ഇവിടെ തകർന്നടിയാൻ പോകുന്നതെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിനുള്ള വഴിയൊരുക്കുമെന്നും കോൺഗ്രസ് കമ്മിറ്റി പറഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് പ്രദേശിന്റെ ശക്തി എന്താണ് എന്നുള്ളത് തെളിയിക്കാൻ ഒരവസരം തരണം എന്നാണ് ജനങ്ങളോട് കോൺഗ്രസ് അഭ്യർത്ഥിക്കുന്നത്. നിലവിൽ പ്രതിപക്ഷ സ്ഥാനത്തുള്ളത് CPIM ആണെങ്കിൽ പോലും അവർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടുകൂടി പൊട്ടിപ്പാളീസാകുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ CPIM സംബന്ധിച്ചിടത്തോളം തിരിച്ചു വരവ് ഇനി ഒരിക്കലും നടക്കില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നിലവിൽ നിയമസഭയിൽ 2-ാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടാമെങ്കിലും അടുത്ത നിയമസഭയിൽ കാണുമോ എന്നുള്ളത് തന്നെ സംശയമാണ്. ബംഗാളിൽ ഭരണം 35 കൊല്ലം ഉണ്ടായിരുന്ന CPIM ഇപ്പോൾ മരുന്നിന് പോലും ഒരാൾ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇതുപോലൊരു സംഭവം തിരിച്ച് ഇവിടെയും സംഭവിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കോൺഗ്രസ് പലയിടത്തും പ്രതിപക്ഷത്തിരുന്നിട്ടുണ്ടെങ്കിലും വർഷങ്ങൾക്ക് ശേഷം ഭരണപക്ഷത്തേക്ക് വരുന്നത് കാണുന്ന ഒരു കാഴ്ചയാണ്. ഛത്തീസ്ഗഡിൽ വർഷങ്ങളോളം പ്രതിപക്ഷത്തിരുന്നിട്ടാണ് ഭൂപേഷ് ബഗാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. രാജസ്ഥാനിൽ പ്രതിപക്ഷത്ത് ഇരുന്ന് ഇപ്പോൾ ഭരണം കൈയാളുന്നു. പഞ്ചാബിൽ പ്രതിപക്ഷത്തിരുന്നിട്ട് തന്നെയാണ് ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് മുഖ്യമന്ത്രിയായി മാറിയത്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ തന്നെയാണ് ത്രിപുരയിൽ. ത്രിപുരയിൽ വർഷങ്ങളായി പ്രതിപക്ഷ സ്ഥാനത്തുണ്ടായിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. എന്നാൽ ആ കോൺഗ്രസ് നേതാക്കൾ താൽക്കാലികമായി BJPയിലേക്ക് പോയത് വലിയ തിരിച്ചടിയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും BJP വിട്ടും CPIM വിട്ടും കോൺഗ്രസ് നേതാക്കൾ അവരുടെ പഴയ തട്ടകത്തിലേക്ക് പോകുമ്പോൾ കളി രാഷ്ട്രീയത്തിനതീതമായി മാറുകയാണ്.